ओम नमो भगवते वासुदेवाय, ओम नमो भगवते वासुदेवाय, ओम नमो भगवते वासुदेवाय। इत्थं विधान्यनेकानि वसतां गुरुवेश्मसु गुरोरनुग्रहेणैव पुमान् पूर्णप्रशान्तये तस्यैव मे सौहृदसख्यमैत्री दास्यं पुनर्जन्मनि जन्मनि स्यात् महानुभावेन गुणालयेन विषज्जदस्तल्पुरुषप्रसङ्ग सर्वत्र गोविन्दनामसङ्कीर्तनं गोविन्द गोविन्द। സജ്ജനങ്ങൾക്ക് സാദര നമസ്കാരം. സ്ഥാനം എന്നുള്ള ലക്ഷണത്തോടുകൂടി പഞ്ചമസ്കന്ധ സമാരംഭിക്കുന്നു. ഇതില് പ്രിയവ്രത മഹാരാജാവിന്റെ കഥയാണ് ഒന്നാമത്തെ അധ്യായത്തിൽ വർണ്ണിക്കുന്നത്. രാജോവാച പ്രിയവ്രതോ ഭാഗവത ആത്മാ രാമ കഥം മുനേ ഗൃഹേരമതയന്മൂല കർമ്മബന്ധ പരാഭവ നനൂനം മുക്തസംഗാനാം താദൃശാനാം ദ്വിജർഷഭ ഗൃഹേഷ്വഭിനിവേശോയം പുംസാം ഭവിതുമർഹതി മഹതാം ഖലു വിപ്രശേ ഉത്തമശ്ലോകപാദയോ ഛായാനിർവൃതചിത്താനാം ന കുടുംബേ സ്പൃഹാമതി സംശയോയം മഹാന് ബ്രഹ്മൻ ദാരാഗാരസുതാദിഷു സക്തസ്യ യത് സിദ്ധിരഭൂത കൃഷ്ണേച മതിരച്യുത. പരീക്ഷിത് മഹാരാജാവ് ചോദിക്കുകയാണ്, ആത്മാരാമനായ പ്രിയവ്രതൻ ഗൃഹത്തിൽ എങ്ങനെയാണ് ലഭിച്ചത്? ഭവാദൃശന്മാരെ പോലുള്ള പരമഭാഗവതന്മാർക്ക് ഗൃഹത്തിൽ തീരെ ശക്തിയില്ലല്ലോ. ശ്രീ ശുഖബ്രഹ്മശ്രീ മറുപടി പറയാൻ തുടങ്ങി. അങ്ങ് പറഞ്ഞത് പരമസത്യം തന്നെ. ഭാഗവതന്മാർ ഒരിക്കലും ഭഗവാനിലല്ലാതെ മറ്റൊന്നിലും ശക്തരായി തീരുകയില്ല. പക്ഷേ ഗൃഹസ്ഥാശ്രമം സ്വീകരിച്ച് സൃഷ്ടി വർദ്ധിപ്പിക്കുവാൻ പിതാവിനാൽ അദ്ദേഹം ആജ്ഞാപിക്കപ്പെട്ടു. എന്നിട്ടും ആദ്യം അത് സമ്മതിച്ചില്ല. ശ്രീ നാരദാശ്രമത്തിൽ ചെന്ന് ഭഗവത് സേവാമഗ്നനായി ദിവസങ്ങൾ കഴിച്ചുകൂട്ടി. ഗൃഹവാസം ബന്ധകരമായി തീരുമെന്ന വിചാരമായിരുന്നു ഗൃഹസ്ഥാശ്രമം സ്വീകരിക്കുന്നതിലുള്ള അദ്ദേഹത്തിന്റെ വൈമുഖ്യത്തിന് കാരണം. ഇതറിഞ്ഞ ബ്രഹ്മദേവൻ ശ്രീ നാരദ മഹർഷിയുടെ ആശ്രമത്തെ പ്രാപിച്ച് ശ്രീ നാരദനും പ്രിയവ്രതനും ബ്രഹ്മദേവനെ ഭക്തിപൂർവം വന്ദിച്ചു. ബ്രഹ്മദേവൻ കൃപാപൂർവം പ്രിയവ്രതനോട് പറഞ്ഞു, അപ്രമേയനായ ഭഗവാന്റെ അഭിപ്രായം എന്തോ അത് അനുസരിക്കൂ. ആർക്കും ഒന്നുകൊണ്ടും ഇതിനെ അന്യഥാകരിക്കുവാൻ കഴിയുകയില്ല. മുക്തൻ പോലും പ്രാരബ്ധ കർമ്മക്ഷയ പര്യന്തം ശരീരത്തെ ധരിച്ചുകൊണ്ട് തന്നെ ഇരിക്കണം. ഇന്ദ്രിയ ശത്രുക്കളെ ജയിക്കാതെ വനത്തിൽ പോയിട്ടും യാതൊരു കാര്യവുമില്ല. അവിടെയും പ്രമത്തന്ന ഭയം തന്നെയാണ് വിഷയം. ഇന്ദ്രിയങ്ങളെ ജയിച്ച വിവേകിക്ക് ഗൃഹസ്ഥാശ്രമം കൊണ്ട് എന്ത് ദോഷമാണ് വരാനുള്ളത്? അതുകൊണ്ട് അങ്ങ് സർവകർമ്മങ്ങളെയും ഈശ്വരനിൽ അർപ്പിച്ച് അനാസക്തനായി പിതൃകൽപ്പനയെ ശിരസാവഹിച്ച് പ്രവർത്തിക്കൂ. ക്ഷേമത്തിലേക്കുള്ള രാജമാർഗം അതാണ്. പ്രിയവ്രതൻ തന്റെ പിതാമഹന്റെ ആജ്ഞയെ ശിരസാവഹിച്ചു. ബ്രഹ്മദേവനാകട്ടെ ശ്രീ നാരദാദികളാൽ പൂജിക്കപ്പെട്ട് അവരെ അനുഗ്രഹിച്ച് അന്തർധാനം ചെയ്തു. പിന്നീട് പ്രിയവ്രതൻ പിതൃനിർദ്ദേശം അനുസരിച്ച് രാജ്യഭാരം ഏറ്റെടുത്ത് അദ്ദേഹത്തിന് ബർഹിഷ്മതി എന്ന പത്നിയിൽ ആഗ്നീധ്രൻ മുതലായ 10 പുത്രന്മാരും ഒരു പുത്രിയും ഉണ്ടായി. അതിൽ കവി, മഹാവീരൻ, സവനൻ എന്ന 3 പുത്രന്മാർ പരമവിരക്തന്മാരും ജ്ഞാനികളുമായതുകൊണ്ട് അവര് പരമഹംസ ആശ്രമം തന്നെ സ്വീകരിച്ചു. പ്രിയവ്രതൻ അനേകായിരം സംവത്സരം തന്റെ അനുപമമായ ഐശ്വര്യം പ്രകടിപ്പിച്ചുകൊണ്ട് രാജ്യം ഭരിച്ചു.
സൂര്യരഥം പോലെ വേഗമുള്ള തേരിൽ കയറി ഏഴു തവണ ഭൂമിയെ പ്രദക്ഷിണം വെച്ചു. അന്ന് അദ്ദേഹത്തിന്റെ രഥചക്രം പോയ കുഴികളാണ് ഏഴ് സമുദ്രങ്ങളായി പരിണമിച്ചത്. ഭൂമി ഏഴു ദ്വീപുകളുമായി. അവയിൽ തന്റെ ഏഴു പുത്രന്മാരെ യഥാക്രമം അധിപന്മാരാക്കി വാഴിക്കുകയും ചെയ്തു. അനന്തരം പ്രിയവ്രതൻ പരമവിരക്തനായി സർവവും വിട്ട് പിന്നെയും ശ്രീ നാരദാശ്രമം തന്നെ പ്രാപിക്കുകയും ഭഗവത് പ്രേമ അതിശയത്താൽ മുക്തനായി തീരുകയും ചെയ്തു എന്ന് പറയുകയാണ് ഈ അധ്യായത്തില്. ചുരുക്കം പറഞ്ഞ് സമർപ്പിക്കുന്നു. ഗ്രന്ഥപാരായണത്തിലേക്ക് കടക്കുകയാണ്. സാക്ഷാൽ ശ്രീ ഗുരുവായൂരപ്പൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഗ്രന്ഥപാരായണത്തിലേക്ക് കടക്കണം. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഓം നമോ ഭഗവതേ വാസുദേവായ. പഞ്ചമസ്കന്ധ അഥ പ്രഥമോധ്യായ രാജോവാച. പ്രിയവ്രതോ ഭാഗവത ആത്മാരാമ കഥം മുനേ ഗൃഹേ രമതയന്മൂല കർമ്മബന്ധ പരാഭവ നനൂനം മുക്തസംഗാനാം താദൃശാനാം ദ്വിജർഷഭ ഗൃഹേഷ്വഭിനിവേശോയം പുംസാം ഭവിതുമർഹതി മഹതാം ഖലു വിപ്രശ്രേ ഉത്തമശ്ലോകപാദയോ ഛായാ നിർവൃതചിത്താനാം ന കുടുംബേ സ്പൃഹാമതി സംശയോയം മഹാൻ ബ്രഹ്മൻ ദാരാഗാരസുതാദിഷു സക്തസ്യ യത് സിദ്ധിരഭൂത കൃഷ്ണേ ച മതിരച്യുത. ശ്രീശുക ഉവാച. പാഠമുക്തം ഭഗവത ഉത്തമശ്ലോകസ്യ ശ്രീമച്ചരണാരവിന്ദമകരന്ദരസ ആവേശിതചേതസോ ഭാഗവത പരമഹംസദൈതകഥാം കിഞ്ചിദന്തരായ വിഹതാം സ്വാം ശിവതമാം പദവീം നപ്രായേണ ഹിന്വന്തി. യർഹി വാവഹരാജൻ സരാജപുത്ര പ്രിയവ്രത പരമഭാഗവതോ നാരദസ്യ ചരണോപസേവയാഞ്ജസാവഗത പരമാർത്ഥസതത്വോ ബ്രഹ്മസത്രേണ ദീക്ഷിക്ഷ്യമാണോ അവനിതല പരിപാലനായ അന്നാഥപ്രവരഗുണഗണൈകാന്തഭാജനതയാ സ്വപിത്രോപാമന്ത്രിതോ ഭഗവതി വാസുദേവ ഏവാവ്യവധാന സമാധിയോഗേന സമാവേശിത സകലകാരകക്രിയാകലാപോ നൈവാഭ്യനന്ദത യദ്യപി തദപ്രത്യാംനാതവ്യം തദധികരണ ആത്മനോന്യസ്മാദസതോപി പരാഭവമന്വീക്ഷമാണ്. അഥ ഭഗവാനാദിദേവ ഏതസ്യ ഗുണവിസർഗസ്യ പരിബ്രഹ്മണാനുധ്യാന വ്യവസിത സകല ജഗദഭിപ്രായ ആത്മയോനിരഖില നിഗമ നിജഗണ പരിവേഷ്ടിത സ്വഭവനാദവതാര സ തത്ര തത്ര ഗഗനതല ഉടുപതിരിവ വിമാനാവലിഭി അനുപഥം അമരപരിവൃഢൈരഭിപൂജ്യമാന പഥി പഥി ചവരൂധശ സിദ്ധഗന്ധർവസാധ്യചാരണമുനിഗണൈരുപഗീയമാനോ ഗന്ധമാദനദ്രോണി അവഭാസയന്നുപസസർപ്പ. തത്ര ഹവാ ഏനം ദേവർഷിർഹംസയാനേന പിതരം ഭഗവന്തം ഹിരണ്യഗർഭമുപലഭമാന സഹസേവോത്ഥായാർഹണേന സഹ പിതാ പുത്രാഭ്യാം അവഹിതാഞ്ജലിരുപതസ്ഥേ ഭഗവാനപി ഭാരത തതുപനീതരിഹണ സുക്തവാഗേനാതിതരാമുദിത ഗുണഗണാവതാര സുജയ പ്രിയവ്രതമാദിപുരുഷസ്തം സദയഃ സാവലോക ഇതിഹോവാച. ശ്രീഭഗവാനുവാച. നിബോധ താദേതമൃതം ബ്രവീമി ആസൂയിതും ദേവമർഹസ്യ അപ്രമേയം വയം ഭവസ്തേ തതയേഷ മഹർഷിർമഹാമസവേ വിവശായസ്യ ദിഷ്ടം ന തസ്യ കശ്ചിത് തപസാ വിദ്യയാ വാ ന യോഗവീര്യേണ മനീഷയാ വാ നൈവാർത്ഥധർമ്മയ്യ പരതഃ സ്വതോ വാ കൃതം വിഹന്തും തനുഭൃദ്വിഭൂയാത്. ഭവായ നാശായ ച കർമ്മ കർത്തും ശോകായ മോഹായ സദാ ഭയായ സുഖായ ദുഃഖായ ച ദേഹയോഗമവ്യക്തദിഷ്ടം ജനതാംഗധത്തെ യദ്വാജിതം ദ്യാം ഗുണകർമ്മദാമഭി
സുദുസ്തരേർവത്സ വയം സുയോജിതാ സർവേ വഹാമോ ബലിമീശ്വരായ പ്രോതാ നസീവ ദ്വിപതേ ചതുഷ്പദ് ഈശാഭിസൃഷ്ടം ഹ്യവരുന്മഹേംഗ ദുഃഖം സുഖം വാ ഗുണകർമ്മസംഗാദ ആസ്ഥായ തത്തത് യദയുക്തനാഥ ചക്ഷുഷ്മദന്ധ ഇവ നീയമാന മുക്തോപി താവത് വിഭ്രിയത് സ്വദേഹമാരബ്ധമശ്നന്നഭിമാനശൂന്യ യഥാനുഭൂതം പ്രതിയാന നിദ്ര കിം ത്വന്യദേഹായ ഗുണാന്ന വൃങ്ക്തേ ഭയം പ്രമത്തസ്യ വനേഷ്വപി സ്യാത് യദസ്സാസ്തേ സഹ ഷട്സപത്ന ജിതേന്ദ്രിയസ്യ ആത്മരതേർബുധസ്യ ഗൃഹാശ്രമക്കിം നുകരോത്യവദ്യം വിജിഗീഷമാണോ ഗൃഹേഷു നിർവിശ്യ യഥേത പൂർവം അത്യേതി ദുർഗാശ്രിത ഊർജിതാരി ക്ഷീണേഷു കാമം വിചരേത് വിപശ്ചിത് ത്വം ത്വബ്ജനാഭാംഘ്രി സരോജകോശ ദുർഗാശ്രിതോ നിർജിത ഷട്സപത്ന ഭുക്ഷേഹ ഭോഗാൻ പുരുഷാദിതിഷ്ടാൻ വിമുക്ത സംഗ പ്രകൃതിം ഭജസ്വ ശ്രീശുക ഉവാച ഇതി സമഭിഹിതോ മഹാഭാഗവതോ ഭഗവതസ്ത്രിഭുവന ഗുരോരനുശാസനമാത്മനോ ലഘുതയാവനതശിരോധരോ ബാഠമിതി സബഹുമാനമുവാഹ ഭഗവാനപി മനുനാ യഥാവതു ഭഗൽപിതാപജിതി പ്രിയവ്രത നാരദയോ അവിഷമഭിസമീക്ഷമാണയോരാത്മസമവസ്ഥാനമവാങ്മനസം ക്ഷയമവ്യവഹൃതം പ്രവർത്തയൻ നഗമത് മരുരപീപരേണൈവം പ്രതിസന്ധിത മനോരഥ സുരശിവരാനമതേനാത്മജമഖിലധരാമണ്ഡലസ്ഥിതി ഗുപ്തയ ആസ്ഥാപ്യ സ്വയമതിവിഷമ വിഷയ വിഷജലാശയാശായ ഉപരരാമ ഇതിഹവാവ സ ജഗദീപതി ഈശ്വരേച്ഛയാധിനിവേശിതകർമാധികാരോ അഖില ജഗദ്ബന്ധധ്വംസനപരാനുഭാവസ്യ ഭഗവത ആദിപുരുഷസ്യാംഘ്രിയുഗളാനവരതധ്യാനാനുഭാവേന പരിരന്ധിത കഷായാശയോവദാതോപി മാനവർദ്ധനോ മഹതാം മഹീതല മനുഷ്യശാസ അഥ ച ദുഹിതരം പ്രജാപതേർവിശ്വകർമ്മണ ഉപയേവേ ബർഹിഷ്മതീം നാമ തസ്യാ മുഖഭാവ ആത്മജാനാത്മസമാനശീല ഗുണകർമ്മരൂപവീദ്യോദാരാം ദശഭാവയാം ബഭൂവ കന്യാം ചയവീയ ശ്രീമൂർജസ്വതീം നാമ ആഗ്നീധ്രയിത്മജിഹ്വ യജ്ഞവാഹു മഹാവീര ഹിരണ്യരേതോ കൃതപൃഷ്ഠസവനമേതാതിഥി വീതിഹോത്ര കവയ ഇതി സർവൈവാഗ്നിനാമാന ഏതേഷാം കവിർമഹാവീര സവന ഇതി ത്രയ ആസന്നൂർധ്വരേതസ്ത ആത്മവിദ്യായ മർഭഭാവാദാരഭ്യ കൃതപരിചയാ പാരമഹംസ്യമേവാശ്രമഭജൻ തസ്മിന്നുഹവാ ഉപശമശീലാ പരമശ്രയ സകല ജീവനികായ വാസസ്യ ഭഗവതോ വാസുദേവസ്യ ഭീതാനാം ശരണഭൂതസ്യ ശ്രീമച്ചരണാരവിന്ദാവിരതസ്മരണാവിഗളിത പരമഭക്തിയോഗാനുഭാവേന പരിഭാവിതാന്തർഹൃദയാധികതേ ഭഗവതി സർവേഷാം ഭൂതാനാമാത്മഭൂതേ പ്രത്യഗാത്മന്യേവാത്മനസ്താദാത്മ്യമവിശേഷേണ സമീയൂ അന്യസ്യാമപി ജായായാം ത്രയഃ പുത്ര ആസന്നുത്തമസ്താമസോരൈവത ഇതി മന്വന്തരാധിപതയ ഏവമുപശമായനേഷു സ്വതനയേഷ്വധ ജഗദീപതിർജഗദീമർബുദാന്യേകാദശ പരിവത്സരാണാമവ്യാഹതാഖില പുരുഷകാരസാര സംഭൃതദോർദണ്ഡയുഗളാപീഡിതമൗർവീഗുണ സ്തനിത വിരമിത ധർമ്മ പ്രതിപക്ഷോ ബർഹിഷ്മസ്ത്യാശ്ചാനുദിനമേധമാന പ്രമോദ പ്രസരണ ഔഷിണ്യ വ്രീഡാ പ്രമുഷിത സാവലോക രുചിരക്ഷള്യാദിഭി പരാഭൂയമാന വിവേക ഇവ നവബുദ്ധ്യമാന ഇവ മഹാമനാ ബുഭുജേ യാവദവഭാസയതി സുരഗിരിമനുപരിക്രാമൻ ഭഗവാനാദിത്യോ വസുധാ തലമർദ്ധേനൈവ പ്രതപ്രത്യർത്ഥേനാവച്ഛാദയതി അദാഹി ഭഗവതുപാസനോപചിതാദി പുരുഷപ്രഭാവസ്തദനഭിനന്ദൻ സമജവേന രഥേന ജ്യോതിർമയേന രജനീമപി ദിനം കരിഷ്യാമീതി
സപ്തകൃത്വസ്തരണിമനുപര്യക്രാമദ്വിതീയ ഇവ പതംഗ ഏവാഹ തദ്രഥ ചരണ നൈമികൃത പരിഘാതാസ്തേ സപ്ത സിന്ധവാസൻ യതയേവ കൃത സപ്ത ഭുവോ ദ്വീപ ജിംബൂപ്ലക്ഷശാൽമലികുശക്രൗഞ്ചശാകപുഷ്കരസംജ്ഞാസ്തേഷാം പരിവാണം പൂർവസ്മാദ് പൂർവസ്മാദ് ഉത്തര ഉത്തരോ യഥാസംഖ്യം ദ്വിഗുണമാനേന ബഹി സമന്തത ഉപക്ലിപ്താ ക്ഷാരോദേക്ഷുരസോദ സുരോദ ഖൃദോദ ക്ഷീരോദ ദധിമണ്ഡോദ ശുദ്ധോദ സപ്ത ജലധയ സപ്തദീപ പരിഘ ഇവാഭ്യന്തര ദീപസമാന ഏകൈകശ്യേന യഥാനുപൂർവം സപ്തസ്വപി ബഹിർദ്വീപേഷു പൃഥക് പരിത ഉപകൽപ്പിതാസ്തേഷു ജ്വംബാദിഷു ബർഹിഷ്മദീപതി അനുവ്രതാനാത്മജാനാഗ്നീത്രൈത്മജിഹ്വ യജ്ഞബാഹു ഹിരണ്യരേതോ ഘൃതപൃഷ്ഠമേതാതിഥി വീതിഹോത്രസംജ്ഞാ യഥാസംഖ്യേനൈകൈകസ്മിന്നേകമേവാധിപതിം വിദധേ ദുഹിതരം ചോർജസ്വതീം നാമോശനസേ പ്രായച്ഛത യസ്യാമാസീത ദേവയാനീ നാമകാവ്യസുത നൈവം വിധ പുരുഷകാര ഉരുക്രമസ്യ പുംസാം തദംഘ്രിരജസ ഇതഷഡ്ഗുണാനാം ചിത്രം വിദൂര വിഗത സകൃതാദീത എന്നാമധേയമധുനാ സജഹാതി ബന്ധം സയേവം അപരിമിതബലപരാക്രമ ഏകദതുദേവർഷി ചരണാനുശയനാനുപതിത ഗുണവിസർഗ സംസർഗേണ നിർവൃതമിവാത്മാനം മന്യമാന ആത്മനിർവേദ ഇദമാഹ അഹോ അസാധ്വനിഷ്ഠിതം യഥാഭിനിവേശിതോഹമിന്ദ്രിയൈവിദ്യാരചിതവിഷമവിഷയാന്ധകൂപേ തദലമലമുഷ്യ വനിതായാ വിനോദമൃഗം മാം ദിഗ്ധിഗിതി ഗർഹയാഞ്ചകാര പരദേവതാ പ്രസാദാധിഗതാത്മപ്രത്യവമർശനേനാനുപ്രവൃത്തേഭ്യ പുത്രേഭ്യ ഇമാം യഥാദായം വിഭജ്യ ഭുക്തഭോഗാം ച മഹിഷീം മൃതകമിവ സഹ മഹാവിഭൂതിമപഹായ സ്വയം നിഹിത നിർവേദോ ഹൃദി ഗൃഹീത ഹരിവിഹാരാനുഭാവോ ഭഗവതോ നാരദസ്യ പദവീം പുനരേവാനുസസാര തസ്യ ഹവായേതേ ശ്ലോകാ പ്രിയവ്രതകൃതം കർമ്മകോനുകുര്യാദ് വിനേശ്വരം യോ നേമി നിമ്നൈരകരോച്ഛായാം ഖ്നൻ സപ്തവാരിധീം ഭൂസംസ്ഥാനം കൃതം യേന സദിദ്ഗിരിവനാദിഭിഃ സീമാ ച ഭൂതനിർവൃത്യൈ ദ്വീപേ ദ്വീപേ വിഭാഗശ ഭൗമം ദിവ്യം മാനുഷം ച മഹിത്വം കർമ്മയോഗജം യശ്ചക്രേ നിരയൗപമ്യം പുരുഷാനുജനപ്രിയ ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പഞ്ചമസ്കന്ധേ പ്രിയവ്രത വിജയേ പ്രഥമോധ്യായ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.